നരേന്ദ്രമോദി സർക്കാരിന്റെ നാലാം വാർഷിക ദിനത്തിൽ കർഷകർ രാജ്യവ്യാപകമായി പ്രക്ഷോഭം നടത്തും. തുറന്ന കാട്ടു പ്രതിഷേധിക്കൂ എന്ന മുദ്രാവാക്യത്തിലാണ് പ്രതിഷേധം. നൂറിലേറെ സംഘടനകളാണ് ജനേകത ജൻ അധികാർ ആന്തോളന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുക. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടന്നുവരുന്ന കർഷക പ്രക്ഷോഭങ്ങൾക്കൊപ്പം മോദി സർക്കാരിന്റെ നാലാം വാർഷിക ദിനത്തിൽ ശക്തമായ പ്രക്ഷോഭം നടത്താനാണ് കർഷകർ ഒരുങ്ങുന്നത്. ജൻ ഏകത ജൻ അധികാർ ആന്തോളന്റെ നേതൃത്വത്തിൽ മെയ് 23-നാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. തുറന്നുകാട്ടു പ്രതിഷേധിക്കുന്നു എന്ന പേരിൽ രാജ്യത്തെ എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും ദില്ലിയിലുമാണ് പ്രതിഷേധം. Expose the government's anti-people policy. Halla bol means fight against them. The English means. The poll khol halla bol rally will be held in Delhi and in all capital of all state. Capital of state capitals. We have decided the 23rd May that rally in Delhi, capital region, Delhi NCR, will do it from the center. Delhi capital region will organize by the center and state capital all state organizations. ഇക്കാര്യത്തിൽ എത്തിയതു മുതൽ കർഷക വിരുദ്ധ നയങ്ങളാണ് മോദി സർക്കാർ കൈക്കൊള്ളുന്നത്. സർക്കാർ നയങ്ങൾ മാറ്റുക അല്ലെങ്കിൽ ജനങ്ങൾ സർക്കാരിനെ മാറ്റും എന്ന മുദ്രാവാക്യത്തിലാണ് സമരം. കർഷകരും സർക്കാർ ജീവനക്കാരും തൊഴിലാളികളും ഉൾപ്പെടുന്ന നൂറിലേറെ സംഘടനകൾ പങ്കെടുക്കുന്ന സമാനതകളില്ലാത്ത സമരത്തിനാണ് മെയ് 23 രാജ്യം സാക്ഷ്യം വഹിക്കുക. ന്യൂസ് ബ്യൂറോ ദില്ലി. രണ്ട് ദിവസത്തെ സി പി ഐ എം പോളിറ്റ് ബ്യൂറോ യോഗം ഇന്നും തുടരും. ത്രിപുരയിൽ പാർട്ടിക്കേറ്റ പരാജയം. ത്രിപുരയിൽ ബി ജെ പി പ്രവർത്തകർ നടത്തുന്ന അക്രമം. 22-ാം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട കരട് പ്രമേയം എന്നിവയാണ് പോളിറ്റ് ബ്യൂറോ ചർച്ച ചെയ്യുക. ഇന്ന് പി ബി അവസാനിക്കും. സോളാർ കമ്മീഷൻ റിപ്പോർട്ട് റദ്ദാക്കണമെന്നും തുടർ നടപടികൾ തടയണമെന്നും ആവശ്യപ്പെട്ട് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വാദം കേൾക്കും. കോടതിക്ക് അവധി ദിനമാണെങ്കിലും സുപ്രീംകോടതിയിൽ നിന്നും എത്തുന്ന മുതിർന്ന അഭിഭാഷകന്റെ സൗകര്യം പരിഗണിച്ച് ഇന്ന് വാദം കേൾക്കാൻ കോടതി തീരുമാനിക്കുകയായിരുന്നു. സർക്കാരിന് വേണ്ടി ഹാജരാകുന്ന മുതിർന്ന അഭിഭാഷകൻ രഞ്ജിത് കുമാറിന്റെ വാദമാണ് ഇന്ന് നടക്കുക. ഹർജിക്കാരായ ഉമ്മൻചാണ്ടി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നിവരുടെ വാദം ഇതിനകം പൂർത്തിയായി. സർക്കാരിന്റെ വാദം പൂർത്തിയായ ശേഷം കോടതി സരിത ഉൾപ്പെടെ മറ്റു കക്ഷികളുടെ വാദം കേൾക്കും. കേരളത്തിന്റെ സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലെ കനത്ത നഷ്ടമാണ് എം സുകുമാരന്റെ വിയോഗമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സാമ്പ്രദായിക രീതികളിൽ നിന്നും വ്യത്യസ്തമായ ഇതിവൃത്ത സ്വീകരണം കൊണ്ടും ആഖ്യാന രീതി കൊണ്ടും പുതിയൊരു ഭാവുകത്വം ആധുനികതയുടെ കാലത്ത് തന്നെ സൃഷ്ടിക്കാൻ എം സുകുമാരന് സാധിച്ചിരുന്നുവെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. മലയാള കഥയുടെ പതിവ് ശീലങ്ങളെ മാറ്റിയെഴുതിയ രചനാശൈലിയായിരുന്നു എം സുകുമാരൻ്റേത്. സമൂഹത്തിൻ്റെ പുറംപോക്കിലും അടിത്തട്ടിലും ഞെരിയുന്ന മനുഷ്യരെയാണ് സുകുമാരൻ ഓരോ കഥകളിലും അവതരിപ്പിച്ചത്. ആ സൗകുമാര്യം നമ്മോട് വിട പറയുമ്പോൾ മലയാള സാഹിത്യത്തിന് നികത്താനാകാത്ത നഷ്ടമാണ്. ഉള്ളുനീറി കഴിയുന്നവരുടെ ഹൃദയത്തുടിപ്പുകളായിരുന്നു സുകുമാരന്റെ കഥകൾ. അനീതിയുടെ പീഡിതാവസ്ഥയിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരുടെ നിസ്സഹായത ആ കഥാകാരന്റെ രചനകളിലുണ്ടായിരുന്നു. മലയാള കഥയിൽ ചുവപ്പിന്റെ രാശി തെളിഞ്ഞു നിൽക്കുന്ന കഥകളാണ് സുകുമാരന്റേത്. സമൂഹത്തിന്റെ പുറമ്പോക്കിലും അടിത്തട്ടിലും ഞെരിയുന്ന മനുഷ്യരെയാണ് സുകുമാരൻ ഓരോ കഥകളിലും അവതരിപ്പിച്ചത്. മലയാള സാഹിത്യത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും ഭാഗമായ എം സുകുമാരൻ പാലക്കാട് ചിറ്റൂരിൽ 1943 നാരായണ മന്നാടിയാരുടെയും മീനാക്ഷി അമ്മയുടെയും മകനായാണ് ജനിച്ചത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു ഷുഗർ ഫാക്ടറി യിലും പിന്നീട് പ്രൈമറി സ്കൂൾ അധ്യാപകനായും ജോലി ചെയ്തു. 1963 സുകുമാരൻ തിരുവനന്തപുരത്ത് എ ജിസ് ഓഫീസിൽ ഉദ്യോഗസ്ഥനായി. തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്ന രാഷ്ട്രീയ പ്രവർത്തകനും സംഘാടകനുമായി. മലയാള കഥയുടെ പതിവ് ശീലങ്ങളെ ചോദ്യം ചെയ്താണ് 1960കളുടെ മധ്യത്തിൽ എം സുകുമാരൻ കഥയുടെ പ്രമേയങ്ങളിലും രചനാ സങ്കേതങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. കീഴാണ ജീവിതത്തിന്റെ സ്വപ്നങ്ങൾക്ക് മങ്ങലേൽക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ ദർശനത്തോടൊപ്പം വിമർശനത്തിന്റെ മുനയും കഥകളിൽ കരുതിവെച്ചു. 1974 ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളുടെ പേരിൽ അദ്ദേഹം സർവീസിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടു. പിന്നീട് മുഴുനീള സാഹിത്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്തു. 1976 കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന്റെ മരിച്ചിട്ടില്ലാത്തവരുടെ സ്മാരകങ്ങൾക്ക് ലഭിച്ചു. 1992 പിതൃതർപ്പണം എന്ന കൃതിക്ക് പത്മരാജൻ പുരസ്കാരവും ലഭിച്ചു. 2006 ചുവന്ന ചിഹ്നങ്ങൾക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു.
ലഭിച്ചു. മികച്ച കഥയ്ക്കുള്ള കേരള ഗവൺമെന്റിന്റെ ചലച്ചിത്ര അവാർഡ് 1981 ശേഷക്രിയയ്ക്കും 95 കഴകത്തിനും ലഭിച്ചു. സംഘഗാനം, ഉണർത്തുപാട്ട് തുടങ്ങിയവ ചലച്ചിത്രങ്ങളാകുകയും ചെയ്തു. എം സുകുമാരനെ തൊടാതെ വായിക്കാതെ മലയാള കഥ ഒരിക്കലും മുന്നോട്ട് പോയില്ല. അനിവാര്യമായ നിശബ്ദതയും ദീർഘമൗനവും സുകുമാരന്റെ രചനാ ജീവിതത്തിന്റെ ഭാഗമായി. ഏകാന്തതയുടെ ലോകത്ത് ആഘോഷങ്ങളിൽ നിന്നും അഭിമുഖങ്ങളിൽ നിന്നും അകന്ന് ജീവിച്ച ആ സൗകുമാര്യം നമ്മോട് വിട പറയുമ്പോൾ അത് മലയാള സാഹിത്യത്തിന് തന്നെ ഒരിക്കലും നികത്താനാവാത്ത നഷ്ടമാണ്. ന്യൂസ് ഡെസ്ക്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രഥമ ACC സമ്മേളനത്തിന് അല്പസമയത്തിനകം ദില്ലിയിൽ തുടക്കമാകും. രാഹുൽ ഗാന്ധിയാണ് പതാക ഉയർത്തുക. വിവരങ്ങളുമായി വിഷ്ണു ചേരുന്നു. വിഷ്ണു, അതായത് രാഹുൽ ഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായി ഔദ്യോഗികമായി സ്ഥാനമേൽക്കുന്നു. പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ, രാജ്യത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടിയാണ് ACC സമ്മേളനം കടന്നു പോകുന്നത്. വിവിധ രാഷ്ട്രീയ വിഷയങ്ങൾ പരിഗണിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ പല സംസ്ഥാനങ്ങളിലെയും നിലപാടുകൾ, അവസ്ഥ സംബന്ധിച്ചൊക്കെ തന്നെ കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നുണ്ട്. എപ്പോഴായിരിക്കും ഔദ്യോഗിക തുടക്കം സമ്മേളനത്തിന്? രാഹുൽ ഗാന്ധി അടക്കം കേരളത്തിൽ നിന്നൊക്കെയുള്ള മുതിർന്ന നേതാക്കൾ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? പ്രജേഷ്, അല്പസമയം തന്നെ ACC പ്ലീനറി സമ്മേളനത്തിന് തുടക്കമാവും. രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒരു ചെറു പ്രസംഗത്തോടെയാകും തുടക്കമാവുക. ഇന്നത്തെ സമ്മേളനത്തിൽ പ്രധാനമായും ഇവർ 4 പ്രമേയങ്ങളാണ് അവതരിപ്പിക്കുക. ഇത് രാഷ്ട്രീയ പ്രമേയം, സാമ്പത്തിക പ്രമേയം, കാർഷിക മേഖലയെ സംബന്ധിച്ചുള്ള ഒരു പ്രമേയം, പിന്നീടുള്ളത് അന്താരാഷ്ട്ര വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന പ്രമേയമാണ്. എന്തുതന്നെയായാലും ഇപ്പോൾ ഇതിൽ ഏറ്റവും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ ഏറ്റവും വളരെ നിർണായകമാണ്. അതായത് ഇപ്പോൾ കോൺഗ്രസ് വളരെ വലിയൊരു രാഷ്ട്രീയ സമ്മർദ്ദത്തിലാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവർക്ക് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റു പാർട്ടികളെ ഒപ്പം നിർത്തേണ്ടതുണ്ട്. BJP ഒരു ബദൽ ശക്തി ഉണ്ടാക്കുന്നതിനായി മറ്റു പാർട്ടികളെ ഒപ്പം കൂട്ടണം. എന്നാൽ കോൺഗ്രസ് കാലാകാലങ്ങളെ തുടർന്നു വരുന്ന ചില നയങ്ങളാണ് ഇതിലിപ്പോൾ മറ്റു പാർട്ടികൾക്ക് കോൺഗ്രസുമായി ഒരു സഖ്യമുണ്ടാക്കാൻ ഒരു വിലങ്ങുതടിയായി നിൽക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഇവരുടെ സാമ്പത്തിക രംഗത്തെ നയങ്ങളാണ്. ഈ ഇന്നത്തെ പ്ലീനറിയിൽ അവതരിപ്പിക്കപ്പെടുന്ന സാമ്പത്തിക പ്രമേയം തയ്യാറാക്കിയിട്ടുള്ളത് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും മുൻ ധനകാര്യമന്ത്രി P.ചിദംബരവുമാണ്. ഈ ഒരു സാമ്പത്തിക പ്രമേയം നാളെയാണ് ഇവർ അവതരിപ്പിക്കുക. ഇതിൽ പ്രധാനമായും പ്രതിപാദിക്കുന്നത് കഴിഞ്ഞ 27 വർഷമായി കോൺഗ്രസ് പിന്തുടർന്നു വരുന്ന സാമ്പത്തിക രംഗത്തെ നവലിബറൽ നയങ്ങളാണ്. ഈ നയങ്ങളോടുള്ള സമീപനം കോൺഗ്രസ് മാറ്റാൻ തയ്യാറാകും. ഈ ഒരു നയം മാറ്റുന്നതിലൂടെ മാത്രമേ മറ്റു പാർട്ടികളുടെ ഒരു വിശ്വാസ്യത ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ മറ്റു പാർട്ടികളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, ഈ സാമ്പത്തിക രംഗത്തെ നവലിബറൽ നയങ്ങളുടെ കാര്യത്തിൽ കോൺഗ്രസും BJP ഒരു നാണയത്തിന്റെ 2 വശങ്ങളാണ്. അതുകൊണ്ടാണ് മറ്റ് ചെറു പാർട്ടികൾ ഇപ്പോൾ കോൺഗ്രസുമായി ഒരു സഖ്യത്തിന് മുതിരാത്തത്. അതുകൊണ്ട് തന്നെ ഇവർ തങ്ങളുടെ നയത്തിൽ ഒരു മാറ്റം വരുത്തി മറ്റു പാർട്ടികളെ വിശ്വാസത്തിലെടുക്കും. ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഉപതെരഞ്ഞെടുപ്പിൽ ഇവിടെ BSP SP സഖ്യം ഒരു വൻ വിജയം ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുമായി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കേണ്ടത് കോൺഗ്രസിന് അനിവാര്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഉള്ള സംസ്ഥാനങ്ങളാണ് ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങൾ. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ രാജസ്ഥാനിൽ മാത്രമാണ് കോൺഗ്രസിന് ഒരു പ്രതീക്ഷയുള്ളത്, സീറ്റുകൾ കൂടുതൽ ലഭിക്കാൻ പ്രതീക്ഷയുള്ളത്. അത് കഴിഞ്ഞ രാജസ്ഥാനിലെ അൽവാറിൽ അടക്കം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഒരു വൻ വിജയവും നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ രാജസ്ഥാന്റെ കാര്യത്തിൽ കോൺഗ്രസിന് പേടിയില്ല. അതേസമയം മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുടെ കാര്യം എടുക്കുമ്പോഴാണ് കോൺഗ്രസിന് അവിടെ വലിയൊരു നേട്ടം അവകാശപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ മറ്റു പാർട്ടികളുമായി ഒരു സഖ്യം ഉണ്ടാക്കണം. അത് തന്നെയാണ് ഇപ്പോൾ ഈ 2 ദിവസത്തെ ഒരു പ്ലീനറി സമ്മേളനത്തിൽ ഏറ്റവും പ്രധാനമായി വരുന്ന അജണ്ടയും. പ്രജേഷ്. ശരി വിഷ്ണു. സംസ്ഥാനത്ത് പുതിയ മദ്യ ഔട്ട്ലെറ്റുകൾ തുറക്കില്ലെന്ന് എക്സൈസ് മന്ത്രി T.P. രാമകൃഷ്ണൻ. പഞ്ചായത്തുകളിൽ അടച്ചുപൂട്ടിയവ കോടതി വിധി അനുസരിച്ച് തുറക്കുക മാത്രമാണ് ചെയ്യുന്നത്. UDFന്റെ കാലത്തുണ്ടായിരുന്ന അത്രയും മദ്യശാലകൾ ഇപ്പോൾ കേരളത്തിലില്ലെന്നും T.P. രാമകൃഷ്ണൻ കോഴിക്കോട്ട് പറഞ്ഞു. ഇപ്പോൾ സർക്കാരിൻ്റെ നിലപാട് അടച്ചുപൂട്ടിയ ഷാപ്പുകൾ തുറക്കാൻ അനുവാദം നൽകുക എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളൂ. അതിനനുസൃതമായ നിലപാട്, ഭാവിയിലുള്ള കാര്യങ്ങളൊക്കെ ഭാവിയിൽ വരുമ്പോഴേ ആലോചിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം സർക്കാരിൻ്റെ മുമ്പിലില്ല. നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ ഇപ്പോൾ നടന്നു വരുന്ന ഷാപ്പുകളുടെ എണ്ണം പരിശോധിച്ചാൽ UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നടത്തിയിരുന്ന അത്രയും ഷാപ്പുകൾ ഇപ്പോൾ നടക്കുന്നില്ല. അതാണ് വസ്തുത.
അതിൻ്റെ അപ്പുറത്തുള്ള പ്രചരണം ഈ വസ്തുത മനസ്സിലാക്കാതില്ല. വിശദാംശങ്ങളുമായി ലതീഷ് ചേരുന്നു. ലതീഷ്, അതായത് സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയാണ് സർക്കാർ ചെയ്തത്, എന്തൊക്കെ കാര്യങ്ങളാണ് മന്ത്രി പറഞ്ഞത്? സുപ്രീം കോടതി ഉത്തരവിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംസ്ഥാനത്ത് മദ്യനയവുമായി ബന്ധപ്പെട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് മന്ത്രി ടി പി രാമകൃഷ്ണൻ അല്പം മുമ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. പുതുതായി മദ്യ ഔട്ട്ലെറ്റുകൾ അല്ലെങ്കിൽ മദ്യശാലകൾ തുറക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ മദ്യശാലകൾ തുറക്കില്ല എന്ന് കൃത്യമായി എക്സൈസ് മന്ത്രി കൂടിയായ ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കുന്നു. ഒപ്പം അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന ബീവറേജ് ഔട്ട്ലെറ്റുകളും അതേപോലെ തന്നെ കൺസ്യൂമർ ഫ്രണ്ട് ഔട്ട്ലെറ്റുകളും നോക്കിയാൽ അത്രയും ഔട്ട്ലെറ്റുകൾ ഇപ്പോഴും ഈ പുതുതായി തുറക്കാൻ പോകുന്ന ഔട്ട്ലെറ്റുകൾ കൂട്ടിയാൽ പോലും അത്ര പോലും അത്ര വരില്ല. ആ സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ വസ്തുതകൾ മനസ്സിലാക്കാതെയാണ് പ്രചാരണം നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബാർ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പുതുതായുള്ള ബാർ അനുവദിക്കുന്ന കാര്യത്തിലുള്ള തീരുമാനമൊന്നും വന്നിട്ടില്ല. സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തുകളിൽ ആ പഞ്ചായത്തുകളിൽ കള്ളു ഷാപ്പുകൾ അടക്കം 500-ന് താഴെ കള്ളു ഷാപ്പുകൾ അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ദൂരപരിധി, ദേശീയപാത ദൂരപരിധിയും മറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, അക്കാര്യത്തിലൊരു ക്ലാരിഫിക്കേഷൻ വന്നു. ആ ഉത്തരവ് അനുസരിച്ചുള്ള പുതിയ മദ്യനയം പ്രഖ്യാപിക്കുക മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെയ്തതെന്നാണ് മന്ത്രി എക്സൈസ് മന്ത്രി ടി പി രാമകൃഷ്ണൻ കോഴിക്കോട് വ്യക്തമാക്കിയത്. വാർത്തയിലേക്ക്. ഫറൂഖ് കോളേജിലെ വിദ്യാർത്ഥികളെ മർദ്ദിച്ച സംഭവത്തിൽ 3 അധ്യാപകർക്കെതിരെ പോലീസ് കേസെടുത്തു. ഹോളി ആഘോഷിച്ച വിദ്യാർത്ഥികളെ മർദ്ദിച്ച കോളേജ് അധ്യാപകർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിനെ ഉപരോധിച്ചിരുന്നു. ലിഖിത ലതീഷ് ചേരുന്നു വിശദാംശങ്ങളുമായി. ലതീഷ്, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നു വന്ന സമരം ഒത്തുതീർപ്പായത് അധ്യാപകർക്കെതിരെ നടപടി കൈക്കൊള്ളുമെന്ന ഉറപ്പിന്മേലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ആർക്കൊക്കെ എതിരെയാണ് കേസെടുത്തിരിക്കുന്നത്? ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്? കോളേജ് അധ്യാപകരായ നിഷാദ്, സാജിർ, അതേപോലെ തന്നെ യൂനസ് എന്നീ 3 കോളേജ് അധ്യാപകർക്കെതിരെയും ലാബ് അസിസ്റ്റന്റായ ഇബ്രാഹിം കുട്ടിക്കെതിരെയുമാണ് ഇപ്പോൾ ഫറൂഖ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ പരാതിയിലാണ് പോലീസിന്റെ നടപടി. ഒപ്പം ഇബ്രാഹിം കുട്ടി നൽകിയ ഒരു പരാതി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കാറിടിച്ച് പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന ഒരു പരാതി അദ്ദേഹവും നൽകിയിരുന്നു. ഈ പരാതിയിൽ കോളേജിലെ ഒരു വിദ്യാർത്ഥിക്കെതിരെയും ഫറൂഖ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കോളേജ് അധികൃതർക്കെതിരെ, ഈ കുറ്റക്കാരായവർക്കെതിരെ കോളേജ് അധികൃതർ അല്ലെങ്കിൽ മാനേജ്മെന്റ് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ ഇന്നലെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. ഇക്കാര്യം അന്വേഷിക്കാൻ ഒരു സമിതിയെ ചുമതലപ്പെടുത്തുകയാണ് ഇപ്പോൾ കോളേജ് അധികൃതർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ വിദ്യാർത്ഥികളുടെയും അതേപോലെ തന്നെ ഈ പറയുന്ന ഇബ്രാഹിം കുട്ടി എന്ന് പറയുന്ന കോളേജ് ജീവനക്കാരുടെയും പരാതിയിൽ 2 പരാതികളിലായി ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അന്യായമായി സംഘം ചേരൽ, കലാപത്തിനുള്ള ശ്രമം എന്നീ വകുപ്പുകൾ അടക്കം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇവർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ശരി ലതീഷ്. ഇന്നലെ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരൻ എം സുകുമാരന്റെ സാംസ്കാരിക കേരളത്തിന്റെ അന്ത്യാഞ്ജലി ഇന്നലെ രാത്രി 9:50 തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിലായിരുന്നു അന്ത്യം. സംസ്കാരം ഇന്ന് വൈകിട്ട് 5 തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ നടക്കും. വിശദാംശങ്ങളുമായി റിനു ശ്രീധർ ചേരുന്നു. റിനു, അതായത് സാഹിത്യ ലോകത്ത് യുക്തിഭദ്രമായ കാഴ്ചപ്പാടുകളിലൂടെ വിശാലത പകർന്നു നൽകിയ വ്യക്തിയായിരുന്നു സുകുമാരൻ. അദ്ദേഹത്തിന്റെ വിയോഗം ഞെട്ടലോടെയാണ് സാഹിത്യ ലോകം ഉൾക്കൊണ്ടത്. ഇപ്പോൾ എവിടെയാണ് മൃതദേഹമുള്ളത്? വിവിധ മേഖലകളിൽ ആരൊക്കെയാണ് ഇപ്പോൾ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നത്? പ്രജീഷ്, ഇന്നലെ രാത്രി 9:50 തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിൽ വെച്ച കേരളത്തിന്റെ സാഹിത്യ ചരിത്രത്തിൽ ഒരു ഇടം നേടിയ എം സുകുമാരൻ അന്തരിച്ചത്. 14-ാം തീയതിയായിരുന്നു ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ശ്രീചിത്ര മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ദിവസങ്ങളോളം ചികിത്സയിൽ കഴിയുകയും ഇന്നലെ രാത്രിയോടുകൂടി സാഹിത്യ ലോകത്തേക്ക് വിട പറയുകയും ചെയ്തു. ഇന്ന് വൈകുന്നേരം 5 തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ ഇദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് ബന്ധുക്കൾ പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വിയോഗത്തിൽ സാഹിത്യ ലോകത്തിന് തന്നെ തീരാ ദുഃഖം എന്ന മുഖ്യമന്ത്രി തന്നെ ഇന്നലെ പ്രതികരിച്ചിരുന്നു. ഇന്ന് അദ്ദേഹം വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. നിരവധി പേരാണ് സാഹിത്യ ലോകത്തു നിന്നും സാംസ്കാരിക രാഷ്ട്രീയ ലോകത്തു നിന്നും ഇദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ തിരുവനന്തപുരത്തെ വസതിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കുന്നില്ല എന്നുള്ള ഒരു തീരുമാനമാണ് കുടുംബം എടുത്തിരിക്കുന്നത്. തുടർന്ന് ഇന്നൊരു ദിവസം വീട്ടിൽ മാത്രം പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം വൈകുന്നേരത്തോടുകൂടി ശാന്തി കവാടത്തിൽ സംസ്കരിക്കും. പ്രതീക്ഷ. ശരി റിനു. കേരളത്തിന്റെ
സാഹിത്യ സാംസ്കാരിക രംഗങ്ങൾക്ക് കനത്ത നഷ്ടമാണ് എം സുകുമാരന്റെ വിയോഗമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സാമ്പ്രദായിക രീതികളിൽ നിന്നും വ്യത്യസ്തമായ ഇതിവൃത്ത സ്വീകരണം കൊണ്ടും ആഖ്യാന രീതി കൊണ്ടും പുതിയ ഒരു ഭാവുകത്വം ആധുനികതയുടെ കാലത്ത് തന്നെ സൃഷ്ടിക്കാൻ എം സുകുമാരന് സാധിച്ചിരുന്നുവെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. വിജയമല്യയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ബ്രിട്ടീഷ് കോടതി ഉത്തരവിട്ടു. കിങ്ഫിഷർ എയർലൈൻസിന് വേണ്ടി ചില വായ്പകൾ അനുവദിച്ച നിയമങ്ങൾ ഇന്ത്യൻ ബാങ്കുകൾ ലംഘിച്ചിരുന്നു. ബാങ്കുകൾ തങ്ങളുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പ്രത്യക്ഷപ്പെട്ടതായും വ്യക്തമായ സൂചനകൾ ലഭിച്ചു. ഇന്ത്യയിൽ ആദ്യമായി ഓപ്പൺ ഡേറ്റ നടപ്പാക്കി KMRL. ഇന്നലെ കൊച്ചി KMRL ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് ഓപ്പൺ ഡേറ്റ സംവിധാനം നാടിന് സമർപ്പിച്ചത്. സാങ്കേതിക വിദ്യയിൽ പുത്തൻ കാൽവയ്പുമായാണ് KMRL നവീകരിച്ച വെബ്സൈറ്റ് നാടിന് സമർപ്പിച്ചത്. മെട്രോയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇനി വിരൽത്തുമ്പിലേക്ക് എത്തുന്ന രീതിയിലാണ് ഓപ്പൺ ഡാറ്റ KMRL സജ്ജമാക്കിയിരിക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളുടെ തത്സമയ വിവരങ്ങൾ, യാത്രക്കാർക്ക് വേണ്ട സഹായങ്ങൾ ലഭ്യമാകുന്ന സ്റ്റേഷനുകൾ തുടങ്ങി എല്ലാം തന്നെ ഓപ്പൺ ഡാറ്റയുടെ ഭാഗമായി ഉപയോക്താവിന് ലഭിക്കും. ഇതിനു പുറമെ പൊതുഗതാഗത സംവിധാനത്തെയും അനുബന്ധ സേവനദാതാക്കളെയും ഈ ഓപ്പൺ ഡാറ്റയുടെ ഭാഗമാക്കുമെന്നും ചടങ്ങിൽ KMRL MD മുഹമ്മദ് ഹാനിഷ് പറഞ്ഞു. ആദ്യം തീരുന്നത് ബസ്സുകളിൽ March 31 GPS ഘടിപ്പിച്ച് പൂർത്തിയാക്കുകയും അങ്ങനെ പൂർത്തിയാക്കിയതിനു ശേഷം നമ്മൾ മൊബൈൽ ആപ്പിലെ ട്രാൻസ്പോർട്ടേഷൻ പ്ലാനർ എന്ന മൊബൈൽ ആപ്പ് കൂടി ഏർപ്പെടുത്തിക്കൊണ്ട് കൃത്യമായിട്ട് ബസ്സിന്റെ ലൊക്കേഷൻ, എത്ര മിനിറ്റ് കൊണ്ട് ബസ് സ്റ്റോപ്പിൽ ഏത് ദിശയിലേക്ക് ബസ് വരും, ആ കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. വാട്ടർ മെട്രോ പദ്ധതി ഉടൻ നടപ്പാക്കുമെന്നും ഇതിനാവശ്യമായ നടപടിക്രമങ്ങൾ അതിവേഗം പൂർത്തിയാക്കുന്നുവെന്നും MD കൂട്ടിച്ചേർത്തു. സ്മാർട്ട് സിറ്റി CEO മനോജ് നായർ, WRI ഡയറക്ടർ മാധവ് പൈ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ കൊച്ചി. വേളാങ്കണ്ണിയിലുണ്ടായ വാഹനാപകടത്തിൽ 3 മലയാളികൾ മരിച്ചു. പാലക്കാട് സ്വദേശികളായ 3 പേരാണ് മരിച്ചത്. കാറും ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വിശദാംശങ്ങളുമായി സിജു കണ്ണൻ ചേരുന്നു. സിജു, എന്താണ് അപകടത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ? ബ്രിജീഷ്, പുലർച്ചെ 2:30 അപകടമുണ്ടായത്. ഈ അപകടത്തിൽ പാലക്കാട് സ്വദേശികളായ 3 മലയാളികളാണ് മരിച്ചത്. പാലക്കാട് മീനാക്ഷിപുരം സർക്കാർപതി സ്വദേശികളായ കൃഷ്ണവേണി, ദിലീപ് അറുമുഖസ്വാമി എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന ഭഗവതീശ്വരൻ, ധരണി എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ നാഗപട്ടണത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പുലർച്ചെ ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ ലോറി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വേളാങ്കണ്ണിയിലെ സന്ദർശനത്തിന് ശേഷം കാരക്കല്ലിലെ മറ്റൊരു ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. ശരി. സെൽഫി മൊബൈൽ ആപ്പുമായി വിദ്യാഭ്യാസ വകുപ്പ്. 1 മുതൽ 12 ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ ആപ്പിൽ ലഭ്യമാകും. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് സെൽഫി ആപ്പ് വികസിപ്പിച്ചത്. ആധുനിക പഠന സങ്കേതങ്ങൾ കുട്ടികൾക്ക് ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ആപ്പെന്ന് വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് പറഞ്ഞു. സംസ്ഥാനത്തെ 1 മുതൽ 12 ക്ലാസുകൾ ഹൈടെക് ആവുകയാണ്. ജീവിതത്തിന്റെ സർവ്വതലങ്ങളിലും ആധുനികവൽക്കരണം നടക്കുന്നതിന്റെ സ്വാധീനം കുട്ടികളിലും എത്തി എന്നതാണ് സെൽഫി എന്ന മൊബൈൽ ആപ്പ് കാണിച്ചുതരുന്നത്. ആധുനിക പഠന സങ്കേതങ്ങൾ കുട്ടികൾക്ക് ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് ആപ്പ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയായ നിഖിൽ ബേവിച്ചനാണ് ആപ്പിന്റെ ഇന്റർഫേസ് തയ്യാറാക്കിയിരിക്കുന്നത്. സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷണൽ ടെക്നോളജിയുടെ വിദ്യ മൊബൈൽ ആപ്പ് പ്ലാറ്റ്ഫോം പദ്ധതിയുടെ ഭാഗമായി വികസിപ്പിച്ചെടുത്ത സെൽഫി ലേണിംഗ് മൊബൈൽ ആപ്ലിക്കേഷൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രനാഥാണ് പുറത്തിറക്കിയത്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുകയാണ് പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ പ്രധാന ദൌത്യം. ഇതാണ് ആപ്പിലൂടെ യാഥാർത്ഥ്യമാകുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ആധുനികവൽക്കരിച്ചു വരുമ്പോൾ അതിന്റെ സ്വാധീനം കുട്ടികളിലും ഉണ്ടാകുന്നു, അവരും ഉണരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് SIT ഒരുക്കിയ സെൽഫി മൊബൈൽ ആപ്പ്. കുട്ടികൾ തന്നെ തയ്യാറാക്കിയ ഒരാപ്പാണ്. അധ്യാപകരുടെ സഹായത്തോടുകൂടി അവരതിൻ്റെ എല്ലാ വശങ്ങളും പഠിക്കുകയും അത് നടപ്പിലാക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ SSLC പരീക്ഷയുടെ അവസാനവട്ട തയ്യാറെടുപ്പിന് സഹായമായ വിധത്തിലാണ് ഈ ആപ്പ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. തുടർന്ന് 1 മുതൽ 12 ക്ലാസുകളിലെ എല്ലാ വിഷയങ്ങളും ആപ്പിൽ കൂട്ടിച്ചേർക്കും. ന്യൂസ് ബ്യൂറോ തിരുവനന്തപുരം.